പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നൈറ്റിംഗേൾ ഓഫ് ഇന്ത്യ അഥവാ ഇന്ത്യയുടെ വാനമ്പാടിയായ സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ് ഫെബ്രുവരി 13. 1879 ഫെബ്രുവരി 13 ഹൈദരാബാദിലാണ് ജനിച്ചത്. കാവ്യാത്മകമായ വാക്കുകൾ, അനർഗള പദപ്രയോഗം, വികാര നിർഭരമായ ഭാഷാശൈലി, ഫലിതബോധം എന്നിവ ഒത്തുചേർന്ന നായിഡുവിന്റെ പ്രസംഗങ്ങൾ ഏറെ പ്രസിദ്ധമാണ്. ഗാന്ധിജിയെ ദരിദ്രനായി നിർത്തുക എന്നത് വമ്പിച്ച ചിലവുള്ള കാര്യമാണ് എന്ന അവരുടെ വാക്കുകൾ അർത്ഥഗർഭമായ ഫലിതങ്ങളിൽ ഒന്നാണ്. ഗാന്ധിജിയുടെ മിക്കി മൗസ് എന്നും സുഭാഷ് ചന്ദ്രബോസിന്റെ ഗ്ലാസ്കോ ബേബി എന്നും ഇവരെ കളിയാക്കിയിരുന്നു. ദ ഗോൾഡൻ ത്രഷ്ഹോൾഡ്, ദ ബേർഡ് ഓഫ് ടൈം, ദ ബ്രോക്കൺ വിങ് ഇങ്ങനെ ധാരാളം കവിതാ സമാഹാരങ്ങൾ എഴുതിയിട്ടുണ്ട്. 1949 മാർച്ച് 2 ഇന്ത്യയുടെ വാനമ്പാടി അന്തരിച്ചു. സരോജിനി നായിഡുവെ ഈ സന്ദർഭത്തിൽ നമുക്ക് ആദരവോടെ